हेलो फ्रेंड्स, नाम अड्वर्ब अड्वर्ब फ्रेस इन अड्वर्ब क्लोज क्लोज सेंटेंस ए क्लोज इज इक्वल टू ए सेंटेंस क्लोज सेंटेंस वे अर्थ अड्वर्ब क्लोसेस अड्वर्ब जोली सेंटेंस अड्वर्ब जोली टाइम मैनर कॉज रिजल्ट कंसेशन कंडीशन नमुक टाइम अड्वर्ब क्लोज ऑफ टाइम टाइम ओके अड्वर्ब क्लोज सबॉर्डिनेट क्लोज मत क्लोज पेरे चाहे अगर प्रिंसिपल क्लोज अलग मेन सेंटेंस सब सेंटेंस मेन सेंटेंस कहव सब सेंटेंस मेन सेंटेंस चेर निका उदाहरण प्रिंसिपल अध्यापक प्रिंसिपल ते निका वे अर्थ कल विषम क्षीण अर्थ फवर फवर प्रिंसिपल आ पवर षेर अलग प्रिंसिपलो चेर आवर् उपयोग मध्यापक प्रिंसिपल टीचर एंड सब टीचे मनसल अलग वीटले कह अच्छा ते एल क्यों पवर अधिकार बाकी अम्म मकल के അച്ഛനോട് ചേർന്ന് നിന്നെങ്കിലേ അവർക്ക് അധികാരം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ ക്ലോസിന് തന്നെ നിൽക്കാം ഉദാഹരണം ഇതാണ് വി വിൽ ഗോ ദേർ ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് ദ വർക്ക് ഇതിനകത്ത് വി വിൽ ഗോ ദേർ എന്നുള്ള പ്രിൻസിപ്പൽ ക്ലോസ് ആണ് എന്താ കാരണം അതിന് തന്നെ നിൽക്കാം തന്നെ അർത്ഥമുണ്ട് പൂർണ്ണ അർത്ഥമുണ്ട് ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് ദ വർക്ക് എന്നുള്ളത് തന്നെ നിൽക്കത്തില്ല തന്നെ എന്ന് പറയുന്നത് ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് ദ വർക്ക് അപൂർണ അർത്ഥം ഇപ്പം ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് ദ വർക്ക് എന്ന സബ് സെന്റൻസ് അല്ലെ സബോർഡിനേറ്റ് ക്ലോസിന് അർത്ഥം പൂർണ്ണമാണെങ്കിൽ അത് മെയിൻ ക്ലോസിനോട് ചേർന്ന് നിൽക്കണം മനസ്സിലാവും അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറയാം തായ്തടിയും കമ്പുകളും ബ്രാഞ്ചസ് ഇപ്പൊ ബ്രാഞ്ചസിന് തന്നെ നിൽക്കാൻ പറ്റിയ പക്ഷെ അതിന് ഫുൾ പവറൊക്കെ ഉണ്ട് കായെല്ലാം അതിനകത്ത് കായ ഉണ്ടാവും പൂവുണ്ടാകും പക്ഷെ തായ്തടിയോട് ചേർന്ന് നിൽക്കും തായ്തടിക്കാണ് പൂർണ്ണാധികാരം കമ്പുകൾക്ക് അല്ലെ ബ്രാഞ്ചസിന് പൂർണ്ണാധികാരം ഇല്ല എന്ന് പറയുന്നു അല്ലേ പ്രിൻസിപ്പൽ ക്ലോസിനാണ് പൂർണ്ണാധികാരവും പൂർണ്ണ അർത്ഥവും സബോർഡിനേറ്റ് ക്ലോസസ് അല്ലെങ്കിൽ സബ് സെന്റൻസുകൾക്ക് പ്രിൻസിപ്പൽ ക്ലോസിനോട് ചേർന്ന് നിന്നെങ്കിൽ പൂർണ്ണമായിട്ട് അർത്ഥം ഉണ്ടാവും ഇതാണ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക ഞാൻ പറയുന്നത്രേ ഉള്ളൂ ക്ലോസ് എന്ന് പറഞ്ഞ സെന്റൻസ് ആണ് അഡ്വേർബൽ ക്ലോസസ് എല്ലാം സബോർഡിനേറ്റ് ക്ലോസസ് ആണ് സബോർഡിനേറ്റ് ക്ലോസ് എന്ന് വിളിക്കാൻ കാരണം അത് മെയിൻ ക്ലോസിനോട് ചേർന്ന് നിന്നെങ്കിൽ അതിന് പൂർണ്ണമായ അസുഖം ഇനി നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്ന വാട്ട് വി ആർ ഗോയിങ് ടു ലേൺ ടുഡേ ഈസ് അഡ്വേർബിയൽ ക്ലോസസ് ഓഫ് ടൈം ഇപ്പൊ അഡ്വേർബിന്റെ ഒരു പ്രധാന ജോലിയാണ് ടൈമിനെ പറ്റി ഹി കംസ് At 5 o'clock, he got up in the morning. They played in the evening. He comes in the afternoon. The time. All adverbs, adverbs, adverbs. No time. Me, can you do? A work. Kerala. Apart time. But our number. Adverb plus one. The number. We need to do. If in the number answer. The adverb plus of time. Matter. ഒരു സമയത്തിന് ഉദാഹരണത്തിന് എന്തുണ്ടോ വി വിൽ ഗോ ദെയർ മെയിൻ ക്ലോസ് ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് ദ വർക്ക് ഈ ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് ദ വർക്ക് എന്നുള്ള സബോർഡിനേറ്റ് ക്ലോസ് അഡ്വർബ് ക്ലോസ് ആണ് അതുകൊണ്ട് വേണം അതിനെ ഒരു സമയം കൊണ്ട് പകരത്തിനൊരു സമയം ഇട്ട് നോക്കാം വി വിൽ ഗോ ദെയർ അറ്റ് 5 o'clock ഇപ്പൊ അറ്റ് 5 o'clock എന്നുള്ളത് അഡ്വർബ് അതിന് പകരം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു സെന്റൻസ് ആണ് അതുകൊണ്ട് ആ സെന്റൻസിന് അഡ്വർബ് ക്ലോസ് എന്ന് പറയുന്നു അത് സബോർഡിനേറ്റ് ക്ലോസ് ആണ് കാരണം അത് മെയിൻ ക്ലോസുമായിട്ട് ചേർന്ന് നിന്നെങ്കിൽ അതിന് പൂർണ്ണമായിട്ട് സംഭവിക്കും അഡ്വർബ് ക്ലോസ് ഓഫ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് കുറെ വാക്കുകളുണ്ട്
അതിൽ പ്രധാനപ്പെട്ട വാക്കുകളാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. ആഫ്റ്റർ, ആസ്, ആസ് സൂൺ ആസ്, വൺസ്, ബിഫോർ, സിൻസ്. സിൻസ് ഇത് പി വഹിക്കുക അല്ലേ, സിൻസ് ഇതൊക്കെ ഇതൊക്കെയാണ് അഡ്വർബ് ക്ലോസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ. അപ്പം ഇത് നമ്മൾ പഠിക്കുന്ന അഡ്വർബ് ക്ലോസ് ടൈം, ആ ക്ലോസിനെ വേണമെങ്കിൽ നമുക്കൊരു സമയം ആക്കി മാറ്റാൻ പറ്റും. ക്ലോസിന് പകരം ഒരു വാക്ക് ഇട്ടാൽ മതി, ഒരു അഡ്വർബ് ഇട്ടാൽ നമുക്ക് അറിയാം. അപ്പം അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്നത് വെതർ ദ ഗിവൺ സെൻറ്റൻസ് ഈസ് ആൻ അഡ്വർബ് ക്ലോസ് ഓർ നോട്ട്. ഓക്കെ, അത് നമ്മൾ കണ്ടല്ലേ. ആഫ്റ്റർ വി ഹാവ് ഫിനിഷ്ഡ് അവർ ഉള്ള ആഫ്റ്റർ 5 o'clock അല്ലെ, ആഫ്റ്റർ 10 o'clock എന്നാണ്, ആഫ്റ്റർ 2 days എന്നാണ്. അതെല്ലാം അഡ്വർബ് ആണ്. രണ്ടാമത് ഹി കിസ്ഡ് ഹിസ് സൺ ആസ് ഹി വാസ് സേയിങ് ഗുഡ് ബൈ. ആസ് ഇവിടെ അറ്റ് ദാറ്റ് ടൈം, ഹി കിസ്ഡ് ഹിസ് സൺ ആസ് ഹി വാസ് സേയിങ് ഗുഡ് ബൈ. ഹി കിസ്ഡ് ഹിസ് സൺ ആസ് അറ്റ് ദ ടൈം വെൻ ഹി വാസ് സേയിങ് ഗുഡ് ബൈ. അപ്പോൾ അത് ടൈമിനെ കാണിക്കുന്നു അഡ്വർബ് ക്ലോസ്. മൂന്നാമത് മൈ മദർ കോൾഡ് മീ ആസ് സൂൺ ആസ് ഷീ ഗോട്ട് മൈ മെസ്സേജ്. ആസ് സൂൺ ആസ് എൻ്റെ അമ്മ എന്നെ വിളിച്ചു, എപ്പോൾ എൻ്റെ മെസ്സേജ് കിട്ടിയ ഉടൻ, അതാണ് സമയം. ആസ് സൂൺ ആസ്. നാലാമത് വൺസ് വി ആർ ദർ വി വിൽ ഡിസ്കസ് ദ മാറ്റർ. വൺസ് വി ആർ ദർ, ഒരിക്കൽ നമ്മൾ അവിടെ ആകുമ്പോൾ, ഒരിക്കൽ സമയം. ഈ ക്ലോസിനൊരു പ്രത്യേകത തന്നെയാണ് ഇവിടെ കണ്ടെഴുതിയിരിക്കുന്നത്. വൺസ് ദർ വി വിൽ ഡിസ്കസ് ദ മാറ്റർ. ഇപ്പോൾ വൺസ് വി ആർ, ഇത് ടു ബിയുടെ ഫോമാണ്, ടു ബി. വൺസ് വി ആർ, വൺസ് കഴിഞ്ഞിട്ട് ടു ബിയുടെ ഫോം വരുവാണ്, അത് വേണമെങ്കിൽ ഒമിറ്റ് ചെയ്യാം. ഒമിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വിട്ട് കളയാം. അതാണ് വൺസ് ദർ, അത് അണ്ടർസ്റ്റുഡാണ്. വൺസ് വി ആർ ദർ എന്ന് പറയുന്നത് വൺസ് ദർ വി വിൽ ഡിസ്കസ് ദ മാറ്റർ. വൺസ് വി ആർ ദർ വി വിൽ ഡിസ്കസ് ദ മാറ്റർ എന്നോ, അല്ലെങ്കിൽ വൺസ് ദർ എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റുഡാണ്. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഷോർട്ട് ടേം ചെയ്ത് ഉപയോഗിക്കാം. ഇനി ഉള്ളി ഇൻ ദ കേസ് ഓഫ് വെർബ് ടു ബി, ദ ഫോംസ് ഓഫ് വെർബ് ടു ബി. അടുത്തത് ഹി ടുക്ക് എ പിൽ ബിഫോർ ഹി അപ്പിയേർഡ് ഫോർ ദ ഇന്റർവ്യൂ. ബിഫോർ, എപ്പോൾ, മുമ്പ്. ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് നെർവസ്നെസ് അതുകൊണ്ടാണ്, മനസ്സിലായി. അപ്പം എപ്പോൾ എന്നുള്ളത് ഇതെല്ലാം കാണിക്കുന്ന എപ്പോൾ, when, ഇപ്പം സമയത്തെ കാണിക്കുന്ന അഡ്വർബ് ക്ലോസസ്, സമയത്തെ പറ്റി പറയുന്ന അഡ്വർബ് ക്ലോസസ്. അഡ്വർബ് ക്ലോസിൻ്റെ, അഡ്വർബിൻ്റെ ഒരു ഫങ്ഷൻ സമയമാണ്, സമയം കാണിക്കാൻ നോക്കാം. ഹി കംസ് അറ്റ് 9 o'clock, ടുമാറോ, ഡേ ആഫ്റ്റർ ടുമാറോ, അങ്ങനെ ഒരു ഫങ്ഷൻ. പല ഫങ്ഷൻ ഉണ്ട്, അതിൽ ഒരു ഫങ്ഷൻ ഇതാണ് അഡ്വർബിൻ്റെ. അപ്പം ആ ഫങ്ഷൻ ചെയ്യുന്ന സെൻറ്റൻസിനെയാണ് അഡ്വർബ് ക്ലോസ് എന്ന് പറയുന്നത്. അഡ്വർബ് ക്ലോസ് അല്ല സബോർഡിനേറ്റ് ക്ലോസ് എന്ന് വെച്ചാൽ പ്രിൻസിപ്പൽ ക്ലോസുമായിട്ട് ചേർന്ന് നിൽക്കും. ഇനി അടുത്ത് നോക്കി, ബിഫോർ ദ ചിൽഡ്രൻ ഹാവ് ബീൻ പ്ലേയിങ് സിൻസ് ദ കെയിം ഇയർ. എപ്പോൾ മുതൽ, ഇവിടെ വന്നപ്പം മുതൽ, അതും അഡ്വർബ് ക്ലോസ് ഓഫ് ടൈം, മനസ്സിലായോ. അപ്പോൾ അഡ്വർബ് ക്ലോസ് ഓഫ് ടൈം എന്തിനെയാണ്, എന്തിനെ പറ്റിയാണ് പറയുന്നത്? സമയത്തിനെ പറ്റിയാണ്. സമയത്തിനെ പറ്റി പറയുന്ന വാക്ക് എന്താ ഇംഗ്ലീഷിൽ? അഡ്വർബ്. അപ്പോൾ ഒരു സെൻറ്റൻസ് സമയത്തിനെ പറ്റി പറയുമ്പം അതിനെ നമ്മൾ അഡ്വേർബിൾ ക്ലോസ് എന്ന് പറയുന്നു. അഡ്വേർബിൾ ക്ലോസസ് എല്ലാം സബോർഡിനേറ്റ് ക്ലോസസ് ആണ്. സബോർഡിനേറ്റ് ക്ലോസസ് എപ്പോഴും ഒരു മെയിൻ ക്ലോസുമായിട്ട് ചേർന്ന് നിൽക്കും. ഇതുവരെ തുടങ്ങുന്നു വൺസ് വി വിൽ ഗോ മെയിൻ ക്ലോസ്. ഹി കിസ്ഡ് ദി സൺ ഉണ്ടോ, ഇപ്പോൾ മെയിൻ ക്ലോസ്. മൈ മദർ കോൾഡ് മീ, മെയിൻ ക്ലോസ്. വി വിൽ ഡിസ്കസ് ദ മാറ്റർ, മെയിൻ ക്ലോസ്. ഇതുണ്ട് വൺസ്, അത് ടൈമാണ്. ഹി ടുക്ക് പിൽ ഉണ്ടോ, മെയിൻ ക്ലോസ്. ദ ചിൽഡ്രൻ ഹാവ് ബീൻ പ്ലേയിങ് മെയിൻ ക്ലോസ്, അത് മെയിൻ ക്ലോസ്. ബാക്കിയുള്ളതെല്ലാം സബോർഡിനേറ്റ് ക്ലോസ്. ഇനി വേറെ രീതിയിൽ ഈസി കണ്ടുപിടിക്കാം നമുക്ക് ഈ വാക്കുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ആഫ്റ്റർ, ആസ്, ആസ് സൂൺ ആസ്, വൺസ്, ബിഫോർ, സിൻസ്, ഇങ്ങനത്തെ വാക്കുകളുണ്ടെങ്കിൽ അതെല്ലാം സമയത്തിനെ കുറിക്കുന്ന വാക്കുകളല്ലേ, സമയത്തിനെ പറ്റി പറഞ്ഞ വാക്കുകളല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ വെച്ച് തുടങ്ങുന്ന സെൻറ്റൻസുകൾ
വേണമെങ്കിൽ നമുക്ക് ദിവസം നമ്മൾ ചുമ്മാ അത്യാവശ്യം നോക്കി കണ്ടുപിടിക്കാം. പക്ഷെ ഏറ്റവും നല്ലത് എന്ത് ഫംഗ്ഷനാണ് ആ സെൻറ്റൻസ് അവിടെ ചെയ്യുന്നത് എന്നാണ് കണ്ടുപിടിക്കുന്നത്. ഒരു അഡ്വേർബിയുടെ ഫംഗ്ഷൻ ചെയ്യുന്ന സെൻറ്റൻസ് ആണെങ്കിൽ അത് അഡ്വേർബിയൽ ക്ലോസ് എന്ന് പറയുന്നു. അഡ്വേർബിയൽ ക്ലോസസ് എല്ലാം സബോർഡിനേറ്റ് ക്ലോസസ് ആണ്. സബോർഡിനേറ്റ് ക്ലോസസിന് ഒരു മെയിൻ ക്ലോസ് വേണം. ആ മെയിൻ ക്ലോസിനെ നമ്മൾ പ്രിൻസിപ്പൽ ക്ലോസ് എന്ന് പറയുന്നു. ഇതാണ് സ്ട്രക്ചർ. മനസ്സിലായോ? ഒരു മെയിൻ ക്ലോസും ഒന്നിലധികം സബോർഡിനേറ്റ് ക്ലോസസ് ഉള്ള ഒരു വലിയ സെന്റൻസിനെ നമ്മൾ വിളിക്കുന്നതാണ് കോംപ്ലക്സ് സെന്റൻസ്. ഒരു മെയിൻ ക്ലോസും ഒന്നോ അതിലധികമോ സബോർഡിനേറ്റ് ക്ലോസസ് ഉള്ള ഒരു വലിയ സെന്റൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കോംപ്ലക്സ് സെന്റൻസ്. കോംപ്ലക്സ്, കോംപ്ലക്സ് സെന്റൻസ്, ഇതെല്ലാം കോംപ്ലക്സ് സെന്റൻസുകളാണ്. ഇതാ കോംപ്ലക്സ് സെന്റൻസ്. അതിനകത്ത് ഒരു മെയിൻ ക്ലോസ് ഉണ്ടായിരിക്കണം, പിന്നെ സബോർഡിനേറ്റ് ക്ലോസ് എത്ര വേണമെങ്കിലും ആകാം. ഇപ്പം ഇതെല്ലാം നമുക്ക് പറയാം ഒരു മെയിൻ ക്ലോസും ഒരു സബോർഡിനേറ്റ് ക്ലോസും ചേരുന്ന കോംപ്ലക്സ് സെൻറ്റൻസുകളാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്ത ദിവസം നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്നത് അഡ്വേർബിൾ ക്ലോസ് ഓഫ് മാനറാണ്. ഇപ്പം അഡ്വേർബിൻ്റെ വേറൊരു ഫംഗ്ഷനാണ് മാനർ. അല്ലേ? ഹി ഡിഡ് ദ ജോബ് വെൽ. എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് വെൽ. മനസ്സിലായില്ലേ? അതാണ് കേട്ടേ. ഇനി അത് നമുക്ക് അടുത്ത ക്ലാസ്. തൽക്കാലം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി പ്രിൻസിപ്പൽ ക്ലോസ്, സബോർഡിനേറ്റ് ക്ലോസ്, അഡ്വർബിയൽ ക്ലോസ്, പിന്നെ കോംപ്ലക്സ് സെന്റൻസ്. നാല് കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് അഡ്വർബിയൽ ക്ലോസിന് അഡ്വർബിയൽ ക്ലോസ്? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അഡ്വർബിയൽ ക്ലോസ് ഓഫ് മാനറിനെ പറ്റി പഠിക്കാം. ബൈ, ഹാവ് എ നൈസ് ഡേ. ആർ യു എൻജോയ്? ദെൻ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.